പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു ഇലക്ട്രിക് കുക്കറാണ്. എഗ്ഗ് വളരെ വേഗം തന്നെ, ഏകദേശം 7 മിനിറ്റ് കൊണ്ട് തന്നെ എഗ്ഗ് പുഴുങ്ങിയെടുക്കാവുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. കൂടാതെ ഇതിൽ ഏത്തപ്പഴം, അതേപോലെ അരിപ്പൊടി ഉണ്ടയൊക്കെ നമുക്ക് പുഴുങ്ങിയെടുക്കുവാനും സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ മെച്ചം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പുഴുങ്ങാൻ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടും മാറിപ്പോയെന്നിരിക്കുക, പെട്ടെന്ന് ആളുകൾ നമ്മൾ മറന്നു പോയെന്നിരിക്കുക. തീർച്ചയായും ഈ ഇലക്ട്രിക് കുക്കർ തന്നെത്താനെ സ്വയം ഓഫാവുന്ന ഒരു മോഡലാണിത്. കാരണം ഇതിനകത്ത് വെള്ളം തീർന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായിപ്പോകും. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇതിനകത്ത് കുറച്ച് കരിയൊക്കെ പിടിച്ചിരിക്കണം. അതിങ്ങനെ തന്നെ സ്വയം ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ്. പക്ഷെ നമുക്ക് ആ കരി വളരെ വേഗത്തിൽ തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. തീർച്ചയായും ഇത് നിങ്ങളുടെ വീട്ടിന് വളരെയധികം ഉപകാരപ്പെടുന്നൊരു കുക്കർ തന്നെയായിരിക്കും. എല്ലാവരും ഇത്